ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നൊരു ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റഫ്ഡ് ചിക്കൻ അഥവാ കോഴി നിറച്ചത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കി എടുക്കണം. കോഴി നിറയ്ക്കുവാനുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഉള്ളി നല്ല പോലെ കുക്കാവണം. നല്ല സോഫ്റ്റായിട്ട് വരണം, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നല്ല സോഫ്റ്റായി കുക്കാകുന്നത് വരെ നമുക്ക് ഇതിനെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. അങ്ങനെ ഉള്ളി റെഡി ആവുന്നത് വരെ നമുക്ക് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഫില്ലിംഗ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കോഴി നിറയ്ക്കുവാൻ തുടങ്ങാം. ഇതിലേക്ക് ഒരു കോഴിയിലേക്ക് 1 മുട്ട പുഴുങ്ങിയത് ആവശ്യമുണ്ടാകും. അതിന് എത്ര കോഴിയാണോ നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അത്രയും കോഴിമുട്ട നമുക്ക് പുഴുങ്ങി വെക്കണം. ഇനി ഇതിന് മാരിനേറ്റ് ചെയ്യുവാനുള്ള മസാല റെഡിയാക്കി എടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് അതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കാരണം നമ്മൾ എത്ര കോഴിയാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്താൽ മതി. ഇത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ്. ഇത് ചെറിയ സൈസ് ചിക്കനാണ്, സ്പ്രിങ് ചിക്കനാണ് ഇത്. ഇവിടെ കോഴിക്കോട്ടിലെ ഈ ചിക്കൻ നിർബന്ധമാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വീട്ടിലേക്ക് പുതിയാപ്പിളമാർക്ക് കൊടുക്കാനെല്ലാം ഈ കോഴി നിറച്ചത് നിർബന്ധമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഫസ്റ്റ് തന്നെ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ബോയിൽ ചെയ്ത ഒരു മുട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ 2 കാലും കൂടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് റെഡിയാക്കി വെച്ചിട്ട് കൊടുക്കണം.
ഫസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് റെഡി ആയിക്കോളും. ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ നിറയ്ക്കുവാനുള്ള കോഴിയാണെന്ന് പറഞ്ഞാൽ അവർ ഇതുപോലെ റെഡിയാക്കിയിട്ട് ക്ലീനാക്കി തരും. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ ചിക്കനിലേക്കും ഫസ്റ്റ് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു മുട്ട വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ കാല് രണ്ടും കൂടെ അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാകും. റെഡി ആയി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും ഇതുപോലെ ചെയ്തെടുക്കാം. എനിക്കും ഇത് ഫസ്റ്റ് ടൈമിലൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ചെയ്തെടുക്കാൻ. പിന്നെ റെഡിയായി കിട്ടിയതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യുവാനുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് തേച്ച് കൊടുക്കാം. എല്ലാ സൈഡിലും ആകുന്ന വിധത്തിൽ വേണം അത് തേച്ച് കൊടുക്കാൻ. ആ കാലിൻ്റെ സൈഡിലും എല്ലാ ഭാഗത്തും മസാല പിടിക്കണം. ഈ മസാല തേച്ചതിന് ശേഷം മിനിമം ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിൽ കൂടിയാലും നല്ലതാണ്, പക്ഷേ അതിൽ കുറയരുത്. ഇതുപോലെ എല്ലാ സൈഡിലും മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ഒരു കോഴി നമ്മൾ തേച്ച് വെച്ച് കഴിഞ്ഞു. ഇനി അടുത്ത കോഴിയിലും ഇതുപോലെ തന്നെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ ചിക്കന് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ചിക്കൻ എല്ലാം മസാല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. അതിന് പെട്ടെന്ന് റെഡിയാവാനുള്ള ഒരു ഐഡിയ ആണിത്. കാരണം നമ്മൾ നല്ല പോലെ വഴറ്റിയെടുക്കുകയാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ ഇതിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കുറേ ടൈം എടുക്കും. അതിനു വേണ്ടിയാണ് ഞാൻ ഫസ്റ്റ് തന്നെ തക്കാളിയും ഉള്ളിയും കൂടെ ഒരു കുക്കറിൽ ഒരു 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കണ്ട. അല്പം ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഉള്ളിയും തക്കാളിയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അതൊരു സൈഡിൽ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ഏകദേശം ടൈം ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പോലെ ചൂടായ വെളിച്ചെണ്ണയിലേക്കാണ് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് എല്ലാത്തിനും നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. ഓയിലൊന്നും ചേർക്കാൻ പാടില്ല. സൺഫ്ലവർ ഓയിലൊന്നും ചേർക്കരുത്. വെളിച്ചെണ്ണ തന്നെ വേണം. അതാണ് ഇതിന് ടേസ്റ്റ്. അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ഒരു സൈഡ് റെഡി ആയി കഴിഞ്ഞിട്ട് ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുപോലെ തന്നെയാണ് ഇതും ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരു ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കാം. നേരത്തെ നമ്മൾ കുക്കറിൽ വെച്ച ഉള്ളിയും തക്കാളിയും നല്ല പോലെ വെന്തിട്ടുണ്ട്, കണ്ടോ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ഉള്ളിയിൽ നിന്ന് വന്ന വെള്ളമാണിത്. ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഈ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ വെളിച്ചെണ്ണ ഓയിൽ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർക്കുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഏകദേശം ഒരു 1/2 ടീസ്പൂണിലധികം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി തന്നെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. കൂടാതെ മല്ലിയിലയും പുതിന ഇലയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി ആ ഗ്രേവി കൊണ്ട് ഈ ചിക്കനെ കവർ ചെയ്യുന്നത് പോലെ ആ ഗ്രേവി ചിക്കൻ്റെ മേലേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ചിക്കൻ കുറച്ച് സോഫ്റ്റായിട്ട് വരും. അപ്പം നമ്മൾ കോഴി നിറച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണിത്. കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളമാർക്കൊക്കെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ.